നമസ്കാരം. സ്വർണ്ണക്കടത്ത് കേസിൽ രണ്ടാം മന്ത്രി ആരോപണത്തിന് ബി ജെ പി ചൂടുകൂട്ടുകയാണ്. സ്വപ്ന സുരേഷിന് മറ്റൊരു മന്ത്രിയുമായും ബന്ധമുണ്ട് എന്നായിരുന്നു ആരോപണം. ആദ്യം തെളിച്ചു പറഞ്ഞില്ല എങ്കിലും പിന്നീട് അത് പരസ്യമാക്കിയിട്ടുണ്ട്. കേരളത്തിൽ നിന്ന് പോകുന്നതിന് മുൻപ് സ്വപ്ന സുരേഷ് മന്ത്രി കടകംപള്ളി സുരേന്ദ്രന്റെ ഓഫീസിൽ എത്തിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കണമെന്ന് ബി ജെ പി നേതാവ് സന്ദീപ് വാര്യറാണ് ആവശ്യപ്പെട്ടത്. സ്വപ്ന സുരേഷ് മറ്റൊരു മന്ത്രിയുമായി ബന്ധമുണ്ട് എന്ന് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ആരോപിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് സന്ദീപ് വാര്യരും ഇത്തരത്തിലുള്ള ഒരു പരാമർശവുമായി രംഗത്തെത്തിയത്. മറ്റൊരു മന്ത്രിക്കും സ്വപ്ന സുരേഷുമായി ബന്ധമുണ്ട് എന്ന് പ്രതിപക്ഷ നേതാവ് ആരോപിച്ചിരുന്നുവെങ്കിലും പേര് പരാമർശിച്ചിരുന്നില്ല. ഇതിന് പിന്നാലെയാണ് ബി ജെ പിയുടെ നേരിട്ടുള്ള ആക്ഷേപം ഇ പി ജയരാജന്റെ മകനും സ്വപ്ന സുരേഷുമായുള്ള ചിത്രം പുറത്തുവിട്ടത് കോടിയേരിയുടെ മകനാണ് എന്നും സന്ദീപ് ആരോപിച്ചത്. അതേസമയം ഏത് തരത്തിലുള്ള അഭ്യൂഹങ്ങൾക്കും മാധ്യമങ്ങൾക്ക് അവകാശമുണ്ട് എന്നാണ് മന്ത്രി കടകംപള്ളി സുരേന്ദ്രൻ ഇതിനോട് പ്രതികരിച്ചിട്ടുള്ളത്. ഏത് തരത്തിലുള്ള അഭ്യൂഹങ്ങൾക്കും മാധ്യമങ്ങൾക്കും അവകാശമുണ്ട്, ഇത് തന്നെയാണ് മന്ത്രിയുടെ വാക്കുകൾ. സ്വർണ്ണക്കടത്തിൽ മറ്റൊരു മന്ത്രിക്ക് ബന്ധമുണ്ട് എന്ന ആരോപണം ശക്തമാകുന്നതിനിടെയാണ് അത് കടകംപള്ളി സുരേന്ദ്രനാണ് എന്ന് ബി ജെ പി വെളിപ്പെടുത്തൽ നടത്തിയത്. അതേസമയം പിണറായി വിജയന്റെ മകളും മരുമകളും താമസിക്കുന്ന ഫ്ളാറ്റിലെ ഫർണിച്ചർ ആരാണ് വാങ്ങിച്ചു കൊടുത്തത് എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ വെളിപ്പെടുത്തണമെന്ന സന്ദീപ് വാര്യരുടെ ആരോപണത്തോട് പ്രതികരിച്ചിരിക്കുകയാണ് ഡിവൈഎഫ്ഐ അഖിലേന്ത്യാ അധ്യക്ഷൻ പി എ മുഹമ്മദ് റിയാസ്. ആരോപണത്തിൽ ഉറച്ചു നിൽക്കുകയാണ് എങ്കിൽ തെളിവുകൾ പുറത്തുവിടാൻ തയ്യാറാകണമെന്ന് റിയാസ് ആവശ്യപ്പെട്ടു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകളുടെ ഭർത്താവ് കൂടിയാണ് റിയാസ്. ആരോപണമുന്നയിച്ച ആൾക്ക് തെളിവുകൾ പുറത്തുവിടാനുള്ള ധാർമ്മികമായ ബാധ്യത ഉണ്ട് എന്നാണ് റിയാസ് ചൂണ്ടിക്കാട്ടിയത്. സന്ദീപ് ഇതിന് ഫേസ്ബുക്കിലൂടെയാണ് മറുപടി നൽകിയിട്ടുള്ളത്. റിയാസിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: തിരുവനന്തപുരത്ത് ഞങ്ങൾ താമസിക്കുന്ന ഫ്ളാറ്റിലെ ഫർണിച്ചറാണ് ചിലർക്ക് ഇപ്പോൾ ആരോപണത്തിലുള്ള വിഷയം. അസംബന്ധം എന്നല്ലാതെ എന്തു പറയാൻ. ആരോപണം ഉന്നയിച്ചയാളെ ഇന്നലെ മാതൃഭൂമി ന്യൂസിലെ ചർച്ചയിൽ മുഖാമുഖം കണ്ടിരുന്നു. തെളിവ് പുറത്തുവിടാനും അന്വേഷണ ഏജൻസികൾക്ക് കൈമാറാനും ആ ചർച്ചയിൽ ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ചാനലിൽ മുഖാമുഖമുണ്ടായ ഒന്നര മണിക്കൂറും ഒരു തെളിവും പുറത്തുവിട്ടത് കണ്ടിട്ടില്ല. ഇനി ഇപ്പോഴും വിനയത്തോടുകൂടി ആവശ്യപ്പെടുകയാണ് ആരോപണം ഉന്നയിച്ചയാൾ അതിൽ ഉറച്ചു നിൽക്കുകയാണ് എങ്കിൽ തെളിവുകൾ പുറത്തുവിടൂ എന്ന്. തെളിവുകൾ പുറത്തുവിടാൻ ആരോപണം ഉന്നയിച്ചയാൾക്ക് ധാർമ്മികമായി ബാധ്യതയുണ്ട്. ആരോപണം ഉന്നയിച്ച ഇയാൾ പറഞ്ഞതുപോലെ ഫർണിച്ചർ വാങ്ങിയെങ്കിൽ വാങ്ങിയ ഒരു കട ഉണ്ടാകണമല്ലോ. വലിയൊരു കടയാണ് എങ്കിൽ ആ കടയിൽ സി സി ടി വിയും കാണുമല്ലോ. ഇനി സി സി ടി വി ഇല്ലാത്തിടത്താണ് എങ്കിൽ ഞങ്ങളെയൊക്കെ കണ്ടാൽ തിരിച്ചറിയാതിരിക്കാൻ ആ കടയിലുള്ളവർ അന്ധരായിരിക്കില്ലല്ലോ എന്നാണ് റിയാസിന്റെ പരാമർശം. ആരോപണം വസ്തുതാപരമാണ് എങ്കിൽ തെളിവ് ലഭിക്കാൻ ആരോപണം ഉന്നയിച്ച ഇയാൾക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാകില്ല എന്ന് ചുരുക്കം. മറുവശം പോലും തേടാതെ ചില നിഷ്പക്ഷർ ഇത് തൊണ്ട തൊടാതെ വിഴുങ്ങി ഛർദ്ദിക്കുന്നത് കൊണ്ടാണ് ഇത്രയും എഴുതിയത് എന്നും മുഹമ്മദ് റിയാസ് തന്റെ ഫേസ്ബുക്ക് കുറിപ്പിൽ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഇതിനുള്ള മറുപടി സന്ദീപ് വാര്യർ രണ്ട് വാചകങ്ങളാണ് ഒതുക്കിയിരിക്കുന്നത്. വീട്ടിൽ തെളിവ് വച്ചിട്ട് എന്തിന് നാട്ടിൽ തേടി നടപ്പൂ റിയാസെ എന്ന ചോദ്യത്തോടുകൂടിയാണ് അദ്ദേഹം തന്റെ കുറിപ്പ് തുടങ്ങിയിരിക്കുന്നത്. ഒപ്പം മറ്റൊരു കാര്യം കൂടി പറഞ്ഞിട്ടുണ്ട്, ക്ലിഫ് ഹൗസിലെ സി സി ടി വി ദൃശ്യങ്ങളും എഡിറ്റ് ചെയ്യാത്ത കല്യാണ വീഡിയോയും പുറത്തുവിടാൻ ധൈര്യമുണ്ടോ എന്ന വെല്ലുവിളിയും അദ്ദേഹം തൻ്റെ കുറിപ്പിൽ ഉന്നയിച്ചിരിക്കുന്നു.